നമസ്കാരം, നെറ്റ്‌വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ലോക്ഡൌൺ നാലാം ദിവസത്തിലേക്ക്. പ്രവൃത്തി ദിവസങ്ങളിൽ കൂടുതൽ പേർ പുറത്തിറങ്ങാവുന്ന സാഹചര്യത്തിൽ പരിശോധന കൂടുതൽ കർശനമാക്കാൻ പോലീസ് തീരുമാനം. ലോക്ഡൌൺ നിയന്ത്രണം ഊർജിതപ്പെടുത്താൻ കർശന നിയന്ത്രണവുമായി പഴയങ്ങാടി പോലീസ്. കല്യാശ്ശേരി മണ്ഡലത്തിൽ കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് കല്യാശ്ശേരി മണ്ഡലം നിയുക്ത എംഎൽഎ എം വിജിൻ. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെറുതാഴം പഞ്ചായത്തിൽ 24 മണിക്കൂർ ടെലി ഡോക്ടർ സംവിധാനം ഏർപ്പെടുത്തി. സുരക്ഷിതത്വത്തോടെ വെയിലും മഴയും ഏൽക്കാതെ അടച്ചുറപ്പുള്ള കൂര തേടി ദുരയും കുടുംബവും. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിന് അർഹതയുണ്ടായിട്ടും പയ്യന്നൂരിന്റെ തെരുവിൽ അന്തിയുറങ്ങേണ്ടിവരുന്ന ഇവർ ഈ മഹാമാരി കാലത്തും അതിജീവനത്തിന് മാർഗമെന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ലോക്ഡൌണിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ചെറുപുഴ പഞ്ചായത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനായി കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ലോക്ഡൌൺ നാലാം ദിവസത്തിലേക്ക്. പ്രവൃത്തി ദിവസങ്ങളിൽ കൂടുതൽ പേർ പുറത്തിറങ്ങുമെന്ന ആശങ്ക പോലീസിനുണ്ട്. ഈ സാഹചര്യത്തിൽ പരിശോധന കൂടുതൽ കർശനമാക്കാനാണ് തീരുമാനം. സംസ്ഥാനത്തെ റോഡുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെക്കുറെ വിജനമായിരുന്നു. നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന് 3065 പേർക്കെതിരെയാണ് കേസെടുത്തത്. വിവിധ യാത്ര ആവശ്യങ്ങൾക്കായി ഇ പാസിന് ഇതുവരെ 175,125 പേരാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 81,000-ലേറെ അപേക്ഷകളും നിരസിച്ചിരുന്നു. നിസ്സാര ആവശ്യങ്ങൾക്കാണ് ഭൂരിഭാഗം പേരും യാത്രാനുമതി തേടുന്നതെന്ന് പോലീസ് അറിയിച്ചു. അവശ്യ സർവീസ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് തിരിച്ചറിയൽ കാർഡ് മതിയാകും. വീട്ടുജോലിക്കാർ, ഹോം നഴ്സ് തുടങ്ങിയവർക്കായി തൊഴിലുടമയ്ക്കും ഇ പാസിന് അപേക്ഷിക്കാം. പയ്യന്നൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് പരിശോധന കർശനമാക്കി. ഹോട്ടലുകളും അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകളും നിശ്ചിത സമയം വരെ തുറന്നു പ്രവർത്തിച്ചു. ജനങ്ങൾ പൊതുവെ ലോക്ഡൌണുമായി സഹകരിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കോവിഡ് വ്യാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വരുന്ന ദിവസങ്ങളിലും നിയന്ത്രണങ്ങൾ കർശനമാക്കും. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ലോക്ഡൌൺ നിയന്ത്രണം ഊർജിതപ്പെടുത്താൻ കർശന നിയന്ത്രണവുമായി പഴയങ്ങാടി പോലീസ്. പഴയങ്ങാടി പരിധിയിലുള്ള 7 മാടായി, മാട്ടൂൽ പഞ്ചായത്തുകളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന പോക്കറ്റ് റോഡുകളും പഞ്ചായത്ത് അതിർത്തികളിലുള്ള മുട്ടം, പാലക്കോട് പാലം, കോട്ടക്കൽ പാലം, ചെമ്പല്ലിക്കുണ്ട് പാലം എന്നിവയും അടച്ചാണ് നിയന്ത്രണം ശക്തമാക്കിയത്. അനാവശ്യ യാത്ര നടത്തിയവരിൽ നിന്ന് പോലീസ് പിഴ ഈടാക്കി താക്കീത് ചെയ്ത് തിരിച്ചയച്ചു. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും തിരക്ക് കുറവായിരുന്നു. പഴയങ്ങാടി മേഖലയിലെ സൂപ്പർ മാർക്കറ്റുകളിലും മറ്റും ഹോം ഡെലിവറി സൗകര്യം ഒരുക്കിയിരുന്നു. പെട്രോൾ പമ്പുകളിൽ തിരക്ക് കുറവായിരുന്നു. എന്നാൽ നിർമ്മാണ മേഖലകളിൽ പണി നടന്നിരുന്നു. രാമപുരം, മട്ടാമ്പുറം, പഴയങ്ങാടി, എരിപുരം, പാലക്കോട്, മാട്ടൂൽ, കുപ്പം റോഡ്, കോട്ടക്കിൽ എന്നിവിടങ്ങളിലും പഴയങ്ങാടി പോലീസ് കർശന പരിശോധന നടത്തി. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. വീടിനു പിന്നിൽ രൂപപ്പെട്ട ഗർത്തം വീടിനു തന്നെ ഭീഷണിയാകുന്നു. വീട്ടുകാർ ആശങ്കയിൽ. പെരിങ്ങോം പൊന്നമ്പാറിയിലെ പാവൂർ ശ്രീധരന്റെ വീടിനോട് ചേർന്നാണ് 7 മീറ്ററിലേറെ ആഴമുള്ള ഗർത്തം രൂപപ്പെട്ടത്. മലിനജലം ഒഴുക്കിക്കളയാൻ കുഴിയെടുക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് പണിയായുധങ്ങൾ ആഴത്തിലേക്ക് പോവുകയായിരുന്നു. കുഴിയെടുത്തുകൊണ്ടിരുന്ന രണ്ടുപേർ മണ്ണിനടിയിൽപ്പെടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഗർത്തത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വലിയ ഗുഹയുടെ രൂപത്തിൽ വിസ്താരവുമുണ്ട്. വീട്ടിൽ നിന്നും 2 മീറ്റർ മാത്രം അകലെയാണ് ഗർത്തം രൂപപ്പെട്ടത്. കുറച്ചെടുത്ത് വരുന്ന മണ്ണെല്ലാം ക്ലീൻ ആക്കി എടുത്ത് രണ്ടാമത് എടുക്കാവുന്ന വലിയ കല്ലുണ്ടായിരുന്നു. ആ കല്ല് വലിയ പിക്കാസ് കൊണ്ട് വലിയ ഭാര്യനെ കൊണ്ട് കുത്തിച്ചു കിടക്കും. അതങ്ങനെ അങ്ങ് താണു പോയി. അന്നത്തെ ദിവസം അങ്ങനെ പോയി. പിറ്റേ ദിവസം ഞാൻ എന്നിട്ട് പിന്നെ വില്ലേജിൽ പോകാൻ ആളില്ല. എന്നിട്ട് താസിലാർക്കെ വിളിച്ച് അയാൾ പെരുമത്തെ ദിവസം അയാളെ വിളിച്ച് പറഞ്ഞ് അയാൾ ഉച്ചയാകും പോന്നു. മാത്രമല്ല ഇതിന്റെ വിസ്താരം വീടിനടിയിലേക്കും വ്യാപിച്ചിട്ടുണ്ടത്രേ. കൂടാതെ ഇതിനകത്ത് ഓക്സിജൻ സാന്നിധ്യവുമില്ലെന്ന് പറയപ്പെടുന്നു. ഇതോടെ വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ രജനി മോഹനും മറ്റ് ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. പെരിങ്ങോം വില്ലേജ് ഓഫീസറെത്തി പരിശോധന നടത്തി തഹസീൽദാർക്ക് റിപ്പോർട്ട് നൽകി. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെറുതാഴം പഞ്ചായത്തിൽ 24 മണിക്കൂർ ടെലി ഡോക്ടർ സംവിധാനം ഏർപ്പെടുത്തി. മുൻ എംഎൽഎ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ചെറുതാഴം പഞ്ചായത്തിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിനായി ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി രോഗികൾക്ക് വീട്ടിലിരുന്നു തന്നെ വിദഗ്ധ ഡോക്ടർമാരുടെ ചികിത്സ ലഭ്യമാക്കുന്നതിനായാണ് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ടെലി ഡോക്ടർ സംവിധാനം ആരംഭിച്ചത്. മുൻ MLA TV രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർമാരുടെ സേവനം ഫോണിൽ ലഭ്യമാകുന്ന 24 hours ടെലി ഡോക്ടർ പ്രൊജക്റ്റിലാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ 7 ഡോക്ടർമാരാണ് ഈ സേവനത്തിന് പഞ്ചായത്തുമായി സഹകരിക്കാൻ സന്നദ്ധമായി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. അവരിൽ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സുണ്ട്, വിവിധ മേഖലകളിൽ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരുണ്ട്. പ്രത്യേകിച്ചും വീടുകളിൽ കഴിയേണ്ടി വരുന്ന ജീവിതശൈലി രോഗങ്ങളുള്ള മറ്റ് മാരകമായ അസുഖങ്ങൾക്ക് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന സംശയങ്ങൾ അതിന് നിവാരണം ഉണ്ടാക്കാൻ അവർ കൂടുതൽ ആത്മവിശ്വാസം പ്രദാനം ചെയ്യണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച ഒരു മാതൃകയാണ്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് PP രോഹിണി, സെക്രട്ടറി CM ഹരിദാസ് തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. ലോക്ഡൌണിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ചെറുപുഴ പഞ്ചായത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മരുന്നുകൾ, മറ്റ് അവശ്യ സാധനങ്ങളും സേവനങ്ങളും വീടുകളിൽ എത്തിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടർ അറിയിച്ചു. 12 മണിക്കൂറിനുള്ളിൽ ആവശ്യക്കാർക്ക് മരുന്നുകളും മറ്റ് അവശ്യ സാധനങ്ങളും പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത വോളണ്ടിയർമാർ വീടുകളിൽ എത്തിക്കും. ഇതിനായി 300 വോളണ്ടിയർമാരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ പോകാനോ വാക്സിൻ എടുക്കുന്നതിനോ വാഹനങ്ങൾ ലഭ്യമല്ലെങ്കിൽ കോൾ സെന്ററിൽ വിളിച്ചാൽ വാഹനങ്ങൾ വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രണ്ടു ദിവസമായിട്ട് കോൾ സെന്റർ ചെറുപുഴ ഗ്രാമപഞ്ചായത്തില് പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഏകദേശം 300 പേരടങ്ങുന്ന വോളണ്ടിയർമാരുടെ ഒരു ടീമാണ് ചെറുപുഴ കോൾ സെന്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. എല്ലാ വാർഡുകളിലും വോളണ്ടിയർമാരുടെ സാന്നിധ്യം ഉണ്ടാവും. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവർക്കായി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള ജനകീയ ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ഊൺ പാർസലായി ലഭിക്കുന്നതിന് 25 രൂപ നൽകണം. പുറത്തിറങ്ങാൻ സാധിക്കാത്തവർക്ക് കോൾ സെന്ററിലോ ജനകീയ ഹോട്ടലിലോ വിവരമറിയിച്ചാൽ വീടുകളിൽ ഭക്ഷണം എത്തിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. സുരക്ഷിതത്വത്തോടെ വെയിലും മഴയും ഏൽക്കാതെ അടച്ചുറപ്പുള്ള കൂര തേടി ദുരയും കുടുംബവും. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിന് അർഹതയുണ്ടായിട്ടും പയ്യന്നൂരിന്റെ തെരുവിൽ അന്തിയുറങ്ങേണ്ടി വരുന്ന ഇവർ ഈ മഹാമാരി കാലത്തും അതിജീവനത്തിന് മാർഗമെന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. തെരുവിന്റെ മക്കളുടെ കഥ പൊതുവെ നമ്മൾ അറിയാറില്ല, ആരും അതേപ്പറ്റി ചർച്ച ചെയ്യാറുമില്ല. എന്നാൽ ഇവിടെ പയ്യന്നൂർ നഗരത്തിലെ റോഡരികിൽ വർഷങ്ങളായി അന്തിയുറങ്ങുന്നവരാണ് ദുരയും പറകമുറ്റാത്ത 3 പെൺമക്കളും അടങ്ങുന്ന കുടുംബവും. അന്നന്നത്തെ അന്നത്തിനായി നഗരത്തിലെ പ്ലാസ്റ്റിക് പെറുക്കിയാണ് ഇവർ വരുമാനം കണ്ടെത്തുന്നത്. കോവിഡ് രൂക്ഷമായപ്പോൾ ദിവസേനയുള്ള ഭക്ഷണത്തിന് പോലും പണം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. പുറമ്പോക്കിൽ കൂരകെട്ടി താമസിച്ചു വന്ന ഇവരെ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനായി ഒഴിപ്പിക്കേണ്ട അവസ്ഥയുണ്ടായി. ഇതേ തുടർന്ന് റോഡരികിലെ സ്ലാബുകളിൽ അന്തിയുറങ്ങുന്നതിനിടെയാണ് 3 വർഷം മുൻപ് ദുരയുടെയും പഞ്ചമയുടെയും മൂത്ത മകൾ 7 വയസ്സുകാരി വെണ്ണിലയെ പീഡിപ്പിക്കാൻ ശ്രമം നടന്നത്. അന്ന് അവളെ രക്ഷപ്പെടുത്തി കുറ്റവാളിയെ പോലീസിലേൽപ്പിക്കാൻ സാധിച്ചു. ഈ സംഭവത്തെ തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇടപെട്ട് ദുരയുടെ 2 പെൺമക്കളെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റിയിരുന്നു. ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഇവർ കണ്ണൂർ കലക്ടറെയും അറിയിച്ചിരുന്നു. അതുപ്രകാരം ഈ കുടുംബത്തിനാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ കലക്ടർ ഉത്തരവിട്ടതാണ്. ഇതോടെ ശശി വട്ടക്കോവൽ പയ്യന്നൂർ നഗരസഭാ ചെയർമാനായിരുന്ന കാലത്ത് ഇവർക്ക് താൽക്കാലിക താമസ സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. ഒപ്പം ഇവർക്ക് റേഷൻ കാർഡും ആധാർ കാർഡും ലഭിച്ചിരുന്നു. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകാനുള്ള ഇവരുടെ അപേക്ഷ ലഭിച്ചിട്ടുണ്ടെന്നും അത് പരിഗണനയിലാണെന്നും പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത പറഞ്ഞു. അവർക്ക് സ്വന്തമായി ഒരു വീട് ഉണ്ടാക്കി കൊടുക്കുക, സ്ഥലവും വീടും കണ്ടെത്തി കൊടുക്കുക എന്നുള്ള നിലയിലേക്ക് വന്നപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള രേഖകൾ ഹാജരാക്കാൻ പറ്റാത്ത നില ഉണ്ടായിരുന്നു. ഇപ്പോൾ സമീപ നാളുകളിൽ അവർക്ക് റേഷൻ കാർഡും മറ്റ് രേഖകളും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ വീട് ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള അപേക്ഷ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിൽ സമീപ ദിവസങ്ങളിൽ നൽകിയിട്ടുണ്ട്. ഓൺലൈനിൽ നൽകിയിട്ടുള്ള ഈ അപേക്ഷയിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ പരിശോധന നടത്തി അവർക്ക് വീട് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള നിലയിലേക്കുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. കഴിഞ്ഞ ലോക്ഡൌൺ സമയത്തും ഭക്ഷ്യക്കിറ്റുകൾ യഥാവിധി ദുരയുടെ കുടുംബത്തെ തേടിയെത്തിയിരുന്നു. എങ്കിലും വീണ്ടും ഇവർ തെരുവിൽ കഴിയേണ്ട അവസ്ഥയാണിപ്പോൾ. നാട് റോട്ടിലൊക്കെ നിൽക്കുന്നത്,
മഴ മാരം വന്നു കഴിഞ്ഞാൽ ഏ കടത്തിൽ നിന്ന് കുത്തിയിരുന്നു കഴിഞ്ഞാൽ അയാൾ അടിച്ച് ഓടിക്കത്തുള്ളൂ, കുറേ നേരം കുത്തിരിപ്പിക്കുന്നില്ല. അപ്പം മഴക്കാലത്ത് കാരണം കൊണ്ട് ഇവിടെ പുറത്ത് നിൽക്കാൻ സ്ഥലമില്ലാതെ റോഡ് സൈഡ് നിൽക്കുക. പിന്നെ കൊറോണ സമയത്ത് പിന്നെ കൊറോണ കാരണം കൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. പേടി തന്നെ, മൊത്തം പേടി തന്നെ. ഇപ്പോൾ നമ്മൾ റോഡ് സൈഡ് നിൽക്കുന്നവർ എല്ലാവരും വീട്ടിലുള്ളവർക്ക് ഒരു നിമർത്തില്ലാതെ ആണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ റോഡ് സൈഡിലുള്ളവർക്കോ അതിൻ്റെ ഉദ്ദേശം എന്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് പേടിയാണ്. അത് കാരണം കൊണ്ട് ചെയർമാൻ്റെ വകയിൽ കുറേ ദിവസം കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോയപ്പോൾ ചോദിച്ചു, ചെയർമാനോട് ചോദിച്ചു, വീടൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിലും വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വിളിച്ചായിരുന്നു, വിളിച്ചിട്ടില്ല, വരുമ്പോൾ പറയും. അപ്പോൾ വിളിക്കുമ്പോൾ അവിടെ പോന്നാൽ മതി എന്ന് ഇതെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. സ്ത്രീകളും കുട്ടികളും ഒട്ടും സുരക്ഷിതമല്ലാത്ത സമകാലിക ചുറ്റുപാടിൽ ദുരയെയും കുടുംബത്തെയും ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് സുരക്ഷിതമായി രാപ്പാർക്കാനുള്ള സംവിധാനം ഉത്തരവാദപ്പെട്ടവർ എത്രയും വേഗം കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കല്യാശ്ശേരി മണ്ഡലത്തിൽ കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് കല്യാശ്ശേരി മണ്ഡലം നിയുക്ത MLA എം വിജിൻ. മണ്ഡലത്തിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ എം വിജിൻ വിലയിരുത്തി. കല്യാശ്ശേരി മണ്ഡലത്തിലെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രി, ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത്, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത്, കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ എം വിജിന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുമായി സംസാരിച്ച് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വാഹന സൗകര്യങ്ങൾ, ആംബുലൻസ് സൗകര്യങ്ങളെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഹെൽപ്പ് ഡെസ്ക് മുഖാന്തരം നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും ആവശ്യമായ കിടക്കകൾ, FLTCs ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കണ്ടെത്താനും അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP ഷാജിർ, ജില്ലാ പഞ്ചായത്ത് അംഗം CP ഷിജു എന്നിവർ കൂടെയുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജീവനക്കാർ പ്രതിഷേധ സമരം നടത്തി. ഗവൺമെന്റ് മേഖലയിലുള്ള തൊഴിലാളികൾക്ക് മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് മേഖലയിലുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഇൻഷുറൻസ് പരിരക്ഷ അനുവദിക്കണം. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ആശ്രയിക്കുന്നത് ഈ പ്രൈവറ്റ് മേഖലയാണ്. നമ്മൾ ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് തീർച്ചയായിട്ടും നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണമെന്ന് ഗവൺമെൻറിനോട് അഭ്യർത്ഥിക്കുകയാണ്. കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ സ്വകാര്യ ആശുപത്രികളിലും ലാബുകളിലും മറ്റും ജോലി ചെയ്യുന്ന ജീവനക്കാർ ജീവൻ പണയം വെച്ചാണ് ജോലി ചെയ്യുന്നത്. ആരോഗ്യ മേഖലയിൽ ഗവൺമെന്റ് ജീവനക്കാർക്ക് നൽകുന്ന യാതൊരുവിധ ആനുകൂല്യങ്ങളും സ്വകാര്യ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്നില്ല. സൗജന്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പഴയങ്ങാടിയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ KV ശ്രീനിവാസൻ, ഇ ഷീന എന്നിവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. കോവിഡ് കാലത്ത് വഴിയോരങ്ങളിൽ കഴിയുന്നവരുടെ വിശപ്പടക്കി പയ്യന്നൂർ നഗരസഭ. നഗരസഭയുടെ തനതു ഫണ്ട് ഉപയോഗിച്ചാണ് പയ്യന്നൂരിലും പരിസര പ്രദേശത്തും ഉള്ള അഗതികളായവർക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നത്. ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് സാന്ത്വന സ്പർശമേകി കഴിഞ്ഞ 5 വർഷമായി നടത്തിവന്ന സാന്ത്വന സേവന പരിപാടികളുടെ ഭാഗമായാണ് ഈ കോവിഡ് കാലത്ത് പയ്യന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷണ വിതരണം. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തും റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ഉച്ചഭക്ഷണത്തിന് സാഹചര്യമില്ലാതെ കഴിയുന്നവരെ കണ്ടെത്തിയാണ് അവർക്ക് ഭക്ഷണപ്പൊതികൾ എത്തിക്കുന്നത്. നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് ജനകീയ ഹോട്ടലുകളിൽ പാകം ചെയ്ത ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് ലോക്ഡൌൺ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ വഴിയരികിൽ താമസിച്ചു വരുന്ന നിരവധിയായിട്ടുള്ള ജനങ്ങൾ നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലുമായിട്ടുമുണ്ട്. പയ്യന്നൂർ നഗരസഭക്കകത്ത് വിവിധ പ്രദേശങ്ങളിലായിട്ട് താമസിക്കുന്ന ഇത്തരം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതിനു വേണ്ടി നഗരസഭ തീരുമാനിക്കുകയും എല്ലാ ദിവസവും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു വരികയാണ്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ലോക്കൽ കോർഡിനേറ്റർമാർ ചീമേനി ടൗൺ വഴി കടന്നുപോകുന്നവർക്ക് വേണ്ട നിർദ്ദേശ നിയന്ത്രണങ്ങൾ നൽകുന്നു. സന്നദ്ധ സേവന വളണ്ടിയർമാരാണിവർ.
ലോക്കൽ കോർഡിനേറ്റർമാരായ ഷിജുയി, സുമേഷ് പി വി എന്നിവരാണ് ചിമേനി ടൌണിൽ എസ് ടി ഒ അശോകന്റെ നേതൃത്വത്തിൽ ടൌണിലെത്തുന്നവർക്കും കടന്നുപോകുന്നവർക്കും ആവശ്യമായ നിർദ്ദേശ നിയന്ത്രണങ്ങളുമായി രംഗത്തുള്ളത്. കോവിഡ് കാലത്ത് ഇത്തരം സന്നദ്ധ പ്രവർത്തകരുടെ സേവനം വിലമതിക്കാനാവാത്തതാണെന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കുര്യാക്കോസ് പറയുന്നു. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനും കണ്ടെയ്ൻമെന്റ് സോണിലെ രോഗികളുടെ എണ്ണം എടുക്കുക, അവർക്ക് അത്യാവശ്യ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക, അവരുടെ ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അവർ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ജോലി ചെയ്യുന്നുണ്ട്. കോവിഡിൻ്റെ ആദ്യഘട്ടത്തിലും സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സിൻ്റെ സേവനം കേരള ജനത വളരെ ആകാംക്ഷപൂർവ്വം നോക്കുകയും വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാം ഘട്ടത്തിലും ഈ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ് വളരെ ശക്തമായ രീതിയിൽ ഈ ഇതിൽ ചെയ്യുന്നുണ്ട്. ഫയർ സർവീസ് അവരെ വളരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. 50 പേർ ഷിഫ്റ്റായി ഇങ്ങനെ തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷന്റെ കീഴിൽ വിവിധയിടങ്ങളിൽ നിസ്വാർത്ഥ സേവനം നടത്തുന്നുണ്ട്. കൂടാതെ കോവിഡ് രോഗമുക്തി നേടിയവരുടെ വീടുകളിലെത്തി അണുനശീകരണം നടത്തുക എന്ന പ്രവൃത്തി കൂടി ഇവർ ചെയ്യുന്നുണ്ട്. റീജിയണൽ ഡെപ്യൂട്ടി ചീഫ് വാർഡൻ രജീഷ് പ്രകാശൻ ടി വി, രാകേഷ് പി വി, സുനിൽകുമാർ എന്നിവരാണ് നേതൃത്വം വഹിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, കരിവള്ളൂർ. ഡിവൈഎഫ്ഐ എരമ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച വാക്സിൻ ചലഞ്ചിലേക്ക് കേരള ചുമർചിത്ര ശൈലിയിൽ വരച്ച 20 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ചിത്രം നൽകി ചിത്രകാരൻ ശ്രീകുമാർ കെ. CPM പെരിങ്ങോം ഏരിയ സെക്രട്ടറി സി സത്യപാലൻ ചിത്രം ഏറ്റുവാങ്ങി. ഇവിടെ DYFയുടെ യൂണിറ്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് ശ്രീകുമാർ, അദ്ദേഹം ഒരു അനുഗ്രഹീത കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ സർഗശേഷിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ കലോപഹാരം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വാക്സിൻ ചാലഞ്ചിലേക്ക് സംഭാവന സ്വരൂപിക്കാനുള്ള ഒരു ഉപാധിയായി നമ്മളെ ഏൽപ്പിക്കുന്നത് പല വിധത്തിലാണ്. ഇന്നലെ തവിടിശ്ശേരി ഭാഗത്ത് പോയപ്പോൾ അവർ ആറ്റുനോറ്റ് വളർത്തിയ ആട്ടിനെയാണ് സംഭാവനയായി നൽകിയത്. ചടങ്ങിൽ കെ മോഹനൻ, കെ പി രമേശൻ, ആർ കെ ഗോവിന്ദൻകുട്ടി, പി വി സതീശൻ, കെ പത്മാക്ഷി, ലിബിൻ MP, സനിൽ CP, ഭരതൻ കെ എന്നിവർ പങ്കെടുത്തു. ചിത്രം വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ചിത്രകല അധ്യാപകൻ കൂടിയായ ശ്രീകുമാർ DYFI എരമം നോർത്ത് കിഴക്കേക്കര യൂണിറ്റ് സെക്രട്ടറി കൂടിയാണ്. ന്യൂസ് ബ്യൂറോ പിലാത്ര. അതിഥി തൊഴിലാളികൾക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ജില്ലാതല ഉദ്ഘാടനം മാടായി പഞ്ചായത്തിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് കണ്ണൂർ ജില്ലയിൽ തന്നെ 20,000 വരുന്ന അതിഥി തൊഴിലാളികൾ ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ ഒരു കണക്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്ക് വഴി ഞങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുള്ളത്. ജില്ലയിലെ 20,000 അതിഥി തൊഴിലാളികൾക്ക് ആദ്യഘട്ടത്തിൽ കിറ്റ് നൽകും. മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായ്ക്കാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ആദ്യ കിറ്റ് വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP ഷാജിർ, CP ഷിജു, പയ്യന്നൂർ തഹസീൽദാർ ടി മുരളി, KK ശശി, എം സുധീർ, കെ ശിവദാസൻ, റഷീദ ഒടിയിൽ, കുഞ്ഞിക്കാതിരി, കെ റിയാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. 8 വർഷം കാത്തിരുന്നു കിട്ടിയ പെൻഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി പലിയരിക്കോവലിലെ കാർത്യായനി അമ്മ. പഞ്ചായത്ത് ഭരണസമിതി തുക ഏറ്റുവാങ്ങി. കർഷക തൊഴിലാളി ക്ഷേമനിധിയുടെ ഭാഗമായി നീണ്ട കാത്തിരിപ്പിന് ശേഷം ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി പലിയരിക്കോവലിലെ കാർത്യായനിയമ്മ മാതൃകയായി. പ്രദേശത്തെ മികച്ച കർഷകനായ AV ബാലകൃഷ്ണന്റെ ഭാര്യയാണ് കാർത്യായനിയമ്മ. ഇവരുടെ 50 വിവാഹ വാർഷിക ദിനത്തിലാണ് തുക കൈമാറിയെന്നതും ഒരു പ്രത്യേകതയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവർ നൽകിയ 12,000 രൂപ ഏറെ വിലമതിപ്പുള്ളതാണെന്നും മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെയെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TT ഗോപാലൻ പറഞ്ഞു. ഞങ്ങളെല്ലാം ഒരു കുടുംബ ബന്ധം എന്നുള്ള നിലയിൽ, സ്നേഹിതന്മാർ എന്നുള്ള നിലയിലും കൂടിയാണ് ഈ ഒരു സംഖ്യ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കയ്യിലിപ്പോൾ അവർ ഏൽപ്പിച്ചിട്ടുള്ളത്. നിറഞ്ഞ മനസ്സോടുകൂടി ഈ കുടുംബത്തെയും കാർത്യായനിയെയും അതുപോലെ തന്നെ ബാലകൃഷ്ണനെയും അഭിവാദ്യം ചെയ്യുകയാണ്. ന്യൂസ് ബ്യൂറോ, കരിവള്ളൂർ. കോവിഡിന്റെ 2-ാം തരംഗത്തിൽ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനായി കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TT സുലജ കൺട്രോൾ റൂം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി രാജീവൻ ചടങ്ങിൽ സംബന്ധിച്ചു.
കൺട്രോൾ റൂമിനോടനുബന്ധിച്ച് കോവിഡുമായി ബന്ധപ്പെട്ട് അടിയന്തര സഹായങ്ങൾ, ആംബുലൻസ്, മറ്റ് വാഹന സൌകര്യങ്ങൾ, വൈദ്യസഹായം, കൌൺസിലിംഗ് തുടങ്ങിയ സഹായങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ബന്ധപ്പെടുന്നതിന് ഹെൽപ്പ് ഡെസ്കും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് രോഗികളെ എത്തിക്കുന്നതിനും മറ്റും വേണ്ടി 4 വാഹനങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വ്യാപാരികളുമായി ബന്ധപ്പെട്ട് അവശ്യവസ്തുക്കളുടെ ഹോം ഡെലിവറി സൌകര്യം ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കോവിഡ് 19 പ്രതിരോധവുമായി ബന്ധപ്പെട്ട് വിപുലമായ പ്രവർത്തനങ്ങൾക്കാണ് ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകി വരുന്നത്. മുഴുവൻ വാർഡുകളിലും 6 പേരടങ്ങുന്ന റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ രൂപീകരിച്ച് അവർക്കാവശ്യമായ ഐഡന്റിറ്റി കാർഡുകൾ വിതരണം ചെയ്തു. റാപ്പിഡ് റെസ്പോൺസ് ടീമുകളുടെ നേതൃത്വത്തിൽ മരുന്നുകൾ, മറ്റ് അവശ്യവസ്തുക്കൾ തുടങ്ങിയവ വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ്. വീടുകളിൽ ക്വാറന്റൈൻ സൌകര്യമില്ലാത്തവരെ താമസിപ്പിക്കുന്നതിന് പഞ്ചായത്തിലെ 2 കേന്ദ്രങ്ങളിൽ ഡൊമിസിലി കെയർ സെന്ററുകൾ സജ്ജീകരിച്ചു. ചന്തപ്പുരിയിലുള്ള ജനകീയ ഹോട്ടൽ മുഴുവൻ ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് 25 രൂപ നിരക്കിൽ ഭക്ഷണം വീടുകളിൽ എത്തിച്ചു നൽകും. പഞ്ചായത്ത് പരിധിയിലെ പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ ആരംഭിച്ച CFLTCയിൽ ആവശ്യമായ അടിസ്ഥാന സൌകര്യങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തി. ന്യൂസ് ബ്യൂറോ പിലാത്തറ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് ലോക്ഡൌൺ 4 ദിവസത്തിലേക്ക്. പ്രവൃത്തി ദിവസങ്ങളിൽ കൂടുതൽ പേർ പുറത്തിറങ്ങാവുന്ന സാഹചര്യത്തിൽ പരിശോധന കൂടുതൽ കർശനമാക്കാൻ പോലീസ് തീരുമാനം. ലോക്ഡൌൺ നിയന്ത്രണം ഊർജിതപ്പെടുത്താൻ കർശന നിയന്ത്രണവുമായി പഴയങ്ങാടി പോലീസ്. കല്യാശ്ശേരി മണ്ഡലത്തിൽ കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് കല്യാശ്ശേരി മണ്ഡലം നിയുക്ത MLA MVJ. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെറുതാഴം പഞ്ചായത്തിൽ 24 മണിക്കൂർ ടെലി ഡോക്ടർ സംവിധാനം ഏർപ്പെടുത്തി. സുരക്ഷിതത്വത്തോടെ വെയിലും മഴയുമേൽക്കാതെ അടച്ചുറപ്പുള്ള കൂര തേടി ദുരയും കുടുംബവും. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിന് അർഹതയുണ്ടായിട്ടും പയ്യന്നൂരിന്റെ തെരുവിൽ അന്തിയുറങ്ങേണ്ടി വരുന്ന ഇവർ ഈ മഹാമാരി കാലത്തും അതിജീവനത്തിന് മാർഗമെന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ലോക്ഡൌണിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ചെറുപുഴ പഞ്ചായത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനായി കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.